ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. കടലയും ഉപ്പും വെളിച്ചെണ്ണയും മാത്രം കൊണ്ടൊരു സിമ്പിൾ ഐറ്റം കാണിക്കാനാണ് ഇന്ന് ഞാൻ വന്നത്. സാധാരണ നമ്മൾ കപ്പലിൻ്റെയൊക്കെ വറുക്കുമ്പോൾ മണൽ വെച്ചിട്ടാണല്ലോ ചെയ്യുക. അപ്പോൾ മണൽ എത്രത്തോളം നന്നാവും എന്നുള്ളത് നമുക്ക് തന്നെ ഒരു ഗ്യാരണ്ടി ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു വിഷമം ഇല്ലാതെ തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ്. എന്തായാലും കണ്ടു നോക്കൂ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി വേഗം തന്നെ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. അപ്പം നമ്മൾ തുടങ്ങല്ലേ. ഇതിലേക്ക് നമുക്ക് ആവശ്യമായത് 1 ഗ്ലാസ് കടല, 1 കപ്പ് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇത്രയാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടിയ സാധനങ്ങൾ. ഇനി നമുക്ക് ഈ കടല ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. വെളിച്ചെണ്ണ ഒഴിക്കുന്നത് നമ്മുടെ കടലയിൽ ഉപ്പുണ്ടാവില്ല അല്ലേ. അപ്പോൾ ഈ വറുക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പ് കടലയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ വെളിച്ചെണ്ണ ഉപയോഗിക്കുക. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ആക്കിയിട്ട് നമ്മുടെ ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ചീനച്ചട്ടി ഒന്ന് നന്നായി ചൂടായി വരുമ്പോഴത്തേക്കും എടുത്തു വെച്ച ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊന്ന് നന്നായി ചൂടായി വരുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഏറ്റവും ചെറിയ സ്പൂൺ, ടീസ്പൂൺ ആണെങ്കിൽ 2 ടീസ്പൂൺ, അല്ലെങ്കിൽ ടേബിൾ സ്പൂൺ ആണെങ്കിൽ 1 ടേബിൾ സ്പൂൺ കടല നമ്മൾ ചൂടായ ഉപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് എല്ലായിടത്തും പറ്റുന്ന രീതിയിൽ ഇളക്കിയിട്ട് ഒന്ന് അനക്കാതെ വെക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പൊട്ടിത്തെറിക്കുന്നത് കാണാം കേട്ടോ. ആദ്യം ഇടുമ്പോൾ അങ്ങനെ പൊട്ടിത്തെറിയൊന്നും നമ്മൾ കാണില്ല, എന്നാലും രണ്ടാമത് ഇടുമ്പോൾ കാണും. കാരണം ഉപ്പ് ആദ്യത്തെ തവണ നല്ല ചൂടായിട്ടുണ്ടാവില്ല, നമ്മൾ ചീനച്ചട്ടി വെച്ച് ചൂടാക്കുന്ന ചൂടേ ആവുള്ളൂ. രണ്ടാമത് കടല ഇടുമ്പോഴത്തേക്കും നല്ല ചൂടാവും, ഉപ്പിന് നല്ല ചൂടുണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ കടല ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത് നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. അങ്ങനെ ഇതാ എൻ്റെ ആദ്യത്തെ റൗണ്ട് കടല നന്നായി വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഇരിക്കും കേട്ടോ നമ്മുടെ കടല വറുത്തത്. നമ്മൾ കപ്പലിൻ്റെയൊക്കെ കടകളിൽ നിന്ന് വാങ്ങും അല്ലേ, കൂണിലാക്കിയിട്ട്, അതുപോലെ വാങ്ങാൻ കിട്ടുന്ന ഒരു ഐറ്റമാണിത്. നമുക്ക് മഴയത്തൊക്കെ ഇപ്പോൾ നല്ല മഴയുള്ള സമയമാണ്, അപ്പോൾ ചായക്കൊക്കെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കാനും കുറയ്ക്കാനൊക്കെ ഭയങ്കര രസമുള്ള ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വേഗം തന്നെ കിട്ടും അല്ലേ. കടലയാണെങ്കിലും ഉപ്പാണെങ്കിലും നമുക്കിപ്പോൾ കിറ്റിൽ നിന്ന് കിട്ടുന്നുണ്ട്, ഇല്ല തന്നെ വാങ്ങാനും എളുപ്പമുള്ള 2 സാധനങ്ങളാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ, വെളിച്ചെണ്ണ അധികം ആവാൻ പാടില്ല. അധികം ആയാലും എന്താ പ്രശ്നമെന്ന് അറിയോ, നമ്മുടെ ഈ ഉപ്പെല്ലാം കൂടി അതിങ്ങനെ പിടിച്ചിങ്ങോട്ട് വെക്കും, എന്നിട്ട് കടലയിൽ ആ ഉപ്പങ്ങോട്ടാവും. അപ്പോൾ നമുക്ക് കഴിക്കാൻ കഴിയുമോ? ഇല്ല. ഉപ്പ് കൂടിയാലും നമുക്ക് കഴിക്കാൻ കഴിയില്ല അല്ലേ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. 1/2 ടീസ്പൂൺ ആയാലും മതി, 1 ടീസ്പൂൺ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, 1/2 ടീസ്പൂൺ ആയാലും മതി. പിന്നെ ഇൻ കേസ് കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വറുത്ത് കോരുമല്ലോ, ആ സമയത്ത് വേഗം തന്നെ ഒരു തുണിയിലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലോ വെച്ചിട്ട് വേഗം അത് തുടച്ചെടുക്കുക. അപ്പോൾ പിന്നെ വലിയ വിഷയം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ രണ്ടാമത്തെ റൗണ്ട് കടല ഇട്ടു. ഇതാ കണ്ടില്ലേ, ഉപ്പ് നന്നായിട്ട് ചൂടായപ്പോൾ കടല പൊട്ടിത്തെറിക്കുന്നത് നല്ല രീതിയിൽ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അവിടെ എല്ലാം ആവും കേട്ടോ. നമ്മൾ ഗ്യാസിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ ഭാഗത്തെല്ലാം ഉപ്പ് പൊട്ടിത്തെറിച്ച് വീണിട്ട് അവിടെ എല്ലാം വെള്ളമായാവും കുറച്ച് കഴിയുമ്പോഴത്തേക്കും. അങ്ങനെ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ വേഗം തന്നെ ഗ്യാസിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് അടുപ്പിലുണ്ടാക്കാവേ. അടുപ്പിലുണ്ടാക്കുമ്പോൾ ആ പ്രശ്നമില്ല, അത് അവിടെ തന്നെ പൊട്ടിത്തെറിച്ചാലും വിഷയമൊന്നുമില്ല, ഗ്യാസ് ചീത്താവില്ലല്ലോ. അടുപ്പാകുമ്പോൾ അങ്ങനെ ആവണമാണല്ലോ കരിയൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇറ്റ്സ് മീ ദ ക്യൂരിയസ് കിറ്റി സെയിങ് ബൈ.